പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടന്ന നെഹ്റു കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം പ്രഗത്ഭരുടെയും പ്രതിഭകളുടെയും സംഗമമായി മാറി. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരായിരുന്നു സംഗമത്തിലെ സഹപാഠികൾ. പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ 1989-91 കാലഘട്ടത്തിൽ പ്രീ ഡിഗ്രി പഠനം നടത്തിയ പൂർവ്വ വിദ്യാർത്ഥികളാണ് നീണ്ട 34 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി പഴയ സഹപാഠികളായി പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ ഒത്തുകൂടിയത്. നിലവിൽ ഭരണകർത്താക്കളും ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും സിനിമാ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും തൊഴിലാളികളുമെല്ലാമായി സമൂഹത്തിൽ നിറഞ്ഞും തെളിഞ്ഞും നിൽക്കുന്ന 67ഓളം പേർ സംഗമത്തിൽ പങ്കെടുത്തു. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അമ്പരപ്പിൻ്റെയും എല്ലാം മധുരമനോഹരമായ മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി കൂട്ടത്തിലെ സഹപാഠി കൂടിയായ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. 1989-91 നെഹ്റു കോളേജ് പ്രീ ഡിഗ്രി ബാച്ചിൻ്റെ സംഗമമാണ് ഇന്ന് ഉച്ച മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കലാലയ ജീവിതത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് എല്ലാവരുടെയും അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഈ ഒരു മീറ്റ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കാരണം പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം 10-30 വർഷത്തിനപ്പുറം ഉള്ള നമ്മളെ പഠന ഗ്രൂപ്പാണ്. പക്ഷേ ഓരോരുത്തരും ഓരോ മേഖലയിലാണ് ഇപ്പോഴെങ്കിലും എല്ലാവരും ഇവിടെ എത്താൻ വേണ്ടി വ്യഗ്രത കാണിച്ചിട്ടുണ്ട്. ചടങ്ങിൽ സംഗമത്തിന് ചുക്കാൻ പിടിച്ച ദേശീയ നീന്തൽ താരവും ഹോസ്തൃകി SIയുമായ MTP സൈഫുദ്ദീൻ അധ്യക്ഷനായി. സിനിമാ സംവിധായകൻ ശ്രീജിത്ത് പലേരി, സജീവൻ മടിവയൽ, അഡ്വക്കേറ്റ് DTM ജൂലി, ഡോക്ടർ കെ സുമ, DVSP M അനിൽ, ബാബുരാജ് കാഞ്ഞങ്ങാട്, ജനമൈത്രി B2 പോലീസ് ഓഫീസർ KV പ്രദീപൻ, രാജേശ്വരി റാവു, MP മനോജ് കുമാർ, SN പ്രമോദ്, വില്ലേജ് ഓഫീസർ H സലാം, വിനു വണ്ണാർവയൽ തുടങ്ങിയ സഹപാഠികൾ സംസാരിച്ചു. നഗരസഭയുടെ മുൻ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ MP ജാഫർ സ്വാഗതവും രാധാകൃഷ്ണൻ മണിയാണി നന്ദിയും പറഞ്ഞു. അംഗങ്ങളുടെ സ്നേഹവും സൗഹൃദവും സഹകരണവും ഊട്ടിയുറപ്പിക്കുന്നതോടൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക ആരോഗ്യ വിദ്യാഭ്യാസ കലാകായിക ജീവകാരുണ്യ മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താനും ലഹരിക്കെതിരെ പ്രവർത്തിക്കുവാനുമുള്ള തീരുമാനത്തോടെയാണ് സംഗമം അവസാനിച്ചത്. ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.